441 Pro എന്ന് പറഞ്ഞ ബോട്ടിൻ്റെ ബഡ്സ് നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇടുകയാണ്. അപ്പോൾ ഗൈസ് അൺബോക്സ് ചെയ്തിപ്പോൾ ഒരു സേഫ്റ്റിക്ക് ഒരു സ്പോഞ്ച്, പിന്നെ അഡീഷണൽ ആക്സസറീസ്, നമ്മുടെ യൂസർ മാനുവൽ, പ്രൊഡക്റ്റ്, ബോട്ടിന് തന്നെ ഒരു വലിയ ഒരു കമ്പനിയുടെ ഒരു ലേബിളൊക്കെ ആയിട്ടുള്ളത്, പിന്നെ വാറണ്ടി കാർഡ്, ഒരു സ്റ്റിക്കർ, പിന്നെ ബോക്സ് വേറെ ഒന്നും. അപ്പോൾ ഞാൻ ഇത് ആദ്യം മേടിച്ചപ്പോൾ ഒരു ഇയർബഡ് കംപ്ലൈൻ്റ് ആയി, കേൾക്കാത്ത രീതിയിലായി. അപ്പോൾ പിന്നെ ഞാനത് റീപ്ലേസ്മെൻറ്റ് ചെയ്തു കമ്പനിക്ക്. അപ്പോൾ ഈ വാറണ്ടി കാർഡ് ഉള്ള ബാക്ക് 9223032222 നമ്മൾ മിസ്സടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാറണ്ടി രജിസ്റ്റർ ആവും. അപ്പോൾ ഈ നമ്പറിലേക്ക് ഞങ്ങൾ വാറണ്ടി രജിസ്റ്റർ ചെയ്തു. ഇവരുടെ തന്നെ ഓഫീസിൽ പോയിട്ട് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തു. ബ്ലൂടൂത്ത് വേർഷൻ വരുന്നത് 5.0. ഈ കേസ് നമുക്ക് പവർ ബാങ്ക് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. IP7 വാട്ടർ റെസിസ്റ്റൻ്റ്, ഫാസ്റ്റ് ഓഡിയോ ബേസിൽസ്, 6mm ഡയാമിക് ഡ്രൈവർ. ഇതിൻ്റെ കേസിൻ്റെ ചാർജർ വരുന്നത് 2600 mAh ആണ്. ഒരു ബഡ് 5 hours വരെ നിൽക്കും. ഒരു ബഡിൻ്റെ mAh 150 mAh ആണ്. 3 സെക്കൻഡ് ഇത് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ അസിസ്റ്റ് ഓൺ ആകും. നമുക്ക് പതുക്കേനെ സുഖമായിട്ട് തുറക്കാം. ഒരു കൈ കൊണ്ട് തന്നെ തുറക്കാൻ പറ്റുള്ള കാര്യമുള്ളൂ. ബഡ് നല്ല അടിപൊളി ബഡാണ്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം, നമ്മൾ കയ്യിൽ നിന്ന് വീഴും. നല്ല അടിപൊളി ബഡാണ്. നല്ല ബോട്ടിന് തന്നെ കമ്പനിയുടെ നല്ല ബഡ്സാണ്. ഇതിന് നല്ല ബാസൊക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഗെയിമിനൊക്കെ കളിക്കുന്ന നല്ല അടിപൊളി എഫക്ട്സ് ഉണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ ചാർജിങ് ചെയ്യാനുള്ള ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് പവർ ബാങ്കിന് വേണ്ടിയിട്ട് അതിൽ USB പോർട്ട് കൊടുത്തിട്ടുണ്ട്. USB പോർട്ടും C പോർട്ടുമാണ് ചാർജിങ്ങിൻ്റെ. അപ്പോൾ അഡീഷണൽ ആക്സസറീസിലാണ് C പോർട്ട് കേബിൾ അവർ തരുന്നത്. അപ്പോൾ നമുക്ക് അഡീഷണൽ ആക്സസറി അപ്പം കിട്ടിയിരിക്കുന്ന അഡീഷണൽ ആക്സസറി C പോർട്ട് എന്ന ചാർജറാണ്. ഒരറ്റത്ത് USB പോർട്ടും ഒരറ്റത്ത് C പോർട്ടും. ഇതാണ് ഇതിനൊപ്പം ഉള്ള ചാർജിങ് കേബിൾ. പിന്നെ എക്സ്ട്രാ ഇയർ ടിപ്പാണ്. ബഡ്സിനൊപ്പം ഓൾറെഡി അവർ വെച്ചിരിക്കുന്നത് മീഡിയം ഇയർബഡാണ്. ഇതിനുള്ളത് സ്മോളും അതുപോലെ ബിഗും ഇയർബഡ്സാണ് ഇരിക്കുന്നത്. പാട്ടൊക്കെ വെച്ച് രണ്ടാണോ നമ്മൾ ചെയ്തിട്ട് വെച്ചിരിക്കുന്നത്. നമുക്ക് ഒരു ശബ്ദം പുറത്തേക്ക് മേടിക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. അപ്പോൾ നിങ്ങൾ ബൈ ചെയ്യുക. നല്ല പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബൈ ചെയ്താൽ മതിയിട്ടാണ്, ഞാൻ നിർബന്ധിക്കുന്നില്ല. പ്രൊഡക്റ്റ് മേടിക്കുക ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ മേടിക്കുക, ഇഷ്ടമായി നിങ്ങൾ മേടിക്കുന്നത്.